പോരമ്മ. താര അപ്പയുടെ കൂടെ വാ. സാറ അപ്പയുടെ കൂടെ വാ. സാറ് കൂടെ തന്നെ നടക്കും. വാങ്ങിച്ച് കെട്ടി കൊടുക്കണേ. സാറക്കൂടെ കയറുന്ന ആടാൻ പറമ്പിൽ വരുമ്പോ. സാറേ എവിടെ പോവാ സാറാ? അവിടെ എന്താ ഉള്ളേ? പറമ്പ് കാണാൻ. സാറക്കൂടെ മരമൊക്കെ കാണാം. അവിടെ എന്താ ഉള്ളേ? മരത്തിന്റെ മുകളിൽ വല്ലതും ഉണ്ടോ? കിളിക്കൂട് ഉണ്ടോ നോക്കൂ സാറക്കൂട്ട. കിളിക്കൂട് നടക്ക് ബാ. ഞാൻ അവിടെ എന്തൊക്കെയാ ഉള്ളേ നോക്കി. പോ. എന്താടാ തെന്നിപ്പോയോ? തെന്നിപ്പോയിട്ട് എന്നാ പറ്റി? ഒരു ബട്ടർഫ്ലൈ പറന്നു വന്നുണ്ടോ സാറക്കുട്ടൻ്റെ അടുത്തൂടെ? പോയി പറന്നു പോയി. വാ ഇങ്ങോട്ട് വാ. തരും വാ. എണീറ്റോ അയ്യോ അമ്മച്ചി വീണ്. സാറാക്കുട്ടി സൂക്ഷിച്ചാണ് ഞാൻ കേട്ടാ. സാറ് നടക്കാം അങ്ങോട്ട്. നമുക്ക് മുകളിലോട്ട് പോവാം. അവിടെ ഫ്രണ്ടിൽ കൂടെ നിന്നോ. ഒക്കെ വേണ്ട. സാറോട്ട് ചെല്ലോ. ഓടിച്ചല്ലോ. അമ്മച്ചിയുടെ പുറകെ ചെല്ല്. ചെല്ല്. അതെന്താടാ? ചെടി. എന്ത് ചെടിയാ? ഒരു ചെടി. ചെടി വേണ്ടേ? അമ്മച്ചി കുടിച്ചോളാം. ചെടിയൊന്നും വേണ്ട. വാ നമുക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. രണ്ട് കൈ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കള. രണ്ട് കൈ തട്ടിക്കള. സാറക്കൂടെ രണ്ട് കൈ തട്ടിക്കളഞ്ഞേ. തന്നെ എണീക്കണം. എന്നിട്ട് കൈ അങ്ങ് തട്ടിക്കളയണം. അത്രേ ഉള്ളൂ. എന്താ? അതെന്ത് സാധന? ഏതാ? അതെന്ത് സാധന? അതെന്ത് സാധനം എടാ? ഒന്നുകൂടെ പറഞ്ഞേ. ബട്ടർഫ്ലൈ ആണോ? ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞേ. ബട്ടർഫ്ലൈ അല്ലേ? പോൻ എന്താ പറയുന്നേ? പിന്നെ അതെന്താ? വാച്ച് ചെയ്യൂ എന്താ? ബട്ടർഫ്ലൈ ആണോ? ആ ബട്ടർഫ്ലൈ ഇവിടെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ബാ കണ്ട് നടന്നു നോക്കാം. മൊയിൽ എന്തിനോട് സാറുകൂട്ട ഓട്ട മത്സരം വെച്ച് നമ്മൾ കുറുക്കൻ അവിടെ ഉണ്ടോ? കുറുക്കനുണ്ടോ? കുരുക്കൻ കുറുക്കനും മാനും മയിലും ഒക്കെ ഉണ്ടോ നോക്കാം. ആ മയിലൊന്നും ഒന്നെങ്കിൽ ഇവിടെ വരാനുള്ള. മണത്ത് നോക്കി എന്തൊരു മണം. ഇടനേല.
പൈനാപ്പിൾ. സാറക്കുട്ട എന്തല്ലേ സാറക്കുട്ട അത്? കുമ്പിളപ്പം ഉണ്ടാക്കുന്നല്ല. ആ ഇല പേര് പറ മോൻ. എടനേല. സാറക്കുട്ട ഇത് ആരാ നോക്കി സാറക്കുട്ട? ഇത് അട്ടേ കണ്ടോ? ബിഗ് അട്ട ഉണ്ടോ? അട്ട. പേടിയായോ? ആയോ? പിന്നെ പേടിയൊന്നുമില്ല. ഇനിയും തരണോ? ഇലയാണോ? എത്ര ഇല ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാവോ സാറാ? വെരി ഗുഡ്. സൂക്ഷിച്ചടക്ക്. രണ്ടില. മണത്ത് നോക്കി. ഇപ്പൊ എത്ര ഇല ഉണ്ടെന്ന് ടോട്ടൽ കൗണ്ട് ചെയ്യാവോ? 1 2 പിന്നെ കഴിഞ്ഞ അത് കാപ്പിയല്ല, അത് കാപ്പിയാ. കാപ്പിച്ചെടി ഉണ്ടോ? ഇത് കാപ്പിച്ചെടിയാ. കാപ്പിയല്ല, ഇതൊക്കെ ഇത് കാപ്പിയുടെ. കാപ്പിച്ചെടി ഉണ്ടല്ലോ. ബാ ഇത് കംപ്ലീറ്റ് കൊണ്ട് അത് ഏതാ ഇതിന്റെ മൊബൈലുണ്ട് പുല്ല് കൊണ്ട് എല്ലാം. ആ നമ്പർ ഇങ്ങോട്ട് തന്നാ അപ്പൊ എനിക്ക് ഫോട്ടോ ഇട്ട് തരാൻ കിട്ടുമല്ലോ. അത് കംപ്ലീറ്റ് പോട്ടെ എടുത്തത് പോയി. വിടാതെ അവിടെ പിടിച്ചത് പിടിച്ചോ മുറുക്കി. അമ്മച്ചിത് എങ്ങനെ ആടല്ലേ? ഈ അമ്മച്ചിയെ പിടിച്ചോളല്ലേ. അക്കുറശ്ശി പാടാൻ പറ്റും, പിടിക്കാൻ പറ്റും. ഇത് ഒടിയത്തില്ല കാപ്പി, നല്ല ഇതല്ല. സർക്കണ്ടെങ്കിലേ കണ്ടോ? സർക്കണ്ട കയറണം. തൂങ്ങി കിടന്നോ മോൻ? കൈ വിടല്ലേ? കൈ പിടിച്ചോ, കൈ മുറുക്ക പിടിക്ക്. ആ അമ്മച്ചി കൈ വിട്ടാലും മോൻ കൈ വിടില്ല. അങ്ങനെ ആകുമ്പോ മോൻ വീഴത്തില്ല. ഒന്നുകൂടെ അവിടെ ഇടിച്ചെന്ന്. ഓ അതൊന്നും സാരമില്ല സാരം. അമ്മച്ചി വീട് മോൻ തൂങ്ങി പിടിച്ചു. അപ്പച്ചാ കൈ കണ്ട അവളുടെ കൈ കൂട്ടി പിടിച്ചേ. മേളി പിടിച്ചോ പിടിച്ചോ. അമ്മ വിട്, അമ്മ വിട്ടോ? അമ്മ വിട്ടു. ഞാൻ വിട്ടിട്ടില്ല. ഇവിടെ അങ്ങ് നടന്നേ. അപ്പത്തിന് പറയാൻ നടന്നേ. ഒരു ചുച്ചു എല്ലാം വെക്കണോ? മിക്കവാറും ഓടൊക്കെ താഴെ വീഴും. മതി മതി, ആ ഓടെല്ലാം കൂടെ താഴെ വീഴും. എന്താ പോവാ?
എന്തൊക്കെ കഴിക്കുന്നേ? ജാതിക്ക എങ്ങനെയുണ്ട്? അടിപൊളി. ഉപ്പുച്ചി ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. നീ പൊതിഞ്ഞു വെച്ചോ. സാറക്കൊണ്ടാണോ ജാതിക്ക? സാറുകൂടെ നല്ല ടേസ്റ്റാ. വാ ചൂടല്ല മതി. സാറുകൂടെ നിലത്ത് തന്നെ ഇതിനകത്ത് ഇത് വെക്കണോ? വേണ്ട വേണ്ട, എടുക്കണോ? സാറിവിടെ ആ റെഡ് കളർ സാധനം കണ്ടോ, അതാണ് ജാതിപത്രി. ഇതിനകത്തുള്ള കുരുവാണ് ജാതിക്ക. നമ്മളെ ജാതിപത്രി നമ്മള് ബിരിയാണി ഒക്കെ ഉണ്ടാക്കുമ്പോ ഇടും അല്ലേ അപ്പ? ആ നമുക്ക് പറക്കിയെടുക്കാം. മറ്റേതാ മോന് വിശപ്പൊക്കെ ഉണ്ടാകാൻ വേണ്ടി അരച്ചു കയറ്റൂല. ജാതിയുടെ ആ റെഡ് കളർ എന്താ? ജാതിപത്രി. അത് തിന്നുന്നതല്ല, അത് നമ്മൾ ഉണക്കിയിട്ട് ഓരോ ഇതിലൊക്കെ സ്പൈസസ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നു.